ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ&വി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പൈഡ് മ്യൂട്ടേഷൻ ബേഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണല്ലേ കാണാൻ. എൻ്റെ കയ്യിലുള്ള ബേഡ്സിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതുമായ ഒരു മ്യൂട്ടേഷനാണ് ഈ കാണുന്ന വയലറ്റ് ആൻഡ് വൈറ്റ് പൈഡ്. ഗ്രീൻ സീരീസിലും ബ്ലൂ സീരീസിലും ഒക്കെ നമുക്ക് പൈഡ് ബേഡ്സിനെ കിട്ടാറുണ്ട്. ഡോമിനൻ്റ് പൈഡ്, റിസസീവ് പൈഡ്, ഓസ്ട്രേലിയൻ പൈഡ്, ക്ലിയർ ഫ്ലൈറ്റ് പൈഡ്, അങ്ങനെ പൈഡിലും പല വെറൈറ്റികളുണ്ട്. ഈ പൈഡ് മ്യൂട്ടേഷൻ്റെ ജെനറ്റിക്സിനെ കുറിച്ച് ഞാൻ വിശദമായൊരു വീഡിയോ ഇതിനു മുൻപ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഇതായിരുന്നു: ഈ വയലറ്റ് ആൻഡ് വൈറ്റ് പൈഡ് ബേഡ്സിനെ കിട്ടുന്നത് എങ്ങനെയാണ്, ഇത് കിട്ടാൻ എളുപ്പമാണോ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബേഡിനെ കിട്ടിയത് വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു. ഇവൻ്റെ പേരൻസിന് രണ്ടാൾക്കും ഇവൻ്റെ കളറുമായിട്ട് വലിയ സാമ്യമൊന്നുമില്ല. ഇതാണ് ഇവൻ്റെ അമ്മ. ഇത് ഒരു നോർമൽ ബ്ലൂ സീരീസ് സ്കൈ ബ്ലൂ ബേർഡാണ്. നിങ്ങൾ പലരുടെ അടുത്ത് ഇങ്ങനെയുള്ള ബേഡ്സ് ഉണ്ടാവും. ഇനി ഇവൻ്റെ അപ്പനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാകും ഇവൻ പൈഡ് ആയതിൻ്റെ കാരണം ഇവൻ്റെ അപ്പൻ മാത്രമാണെന്ന്. കാരണം ഇതാണ് ഇവൻ്റെ അപ്പൻ. ഇവനും മകനെ പോലെ തന്നെ ഒരു ഡോമിനൻ്റ് പൈഡ് ബേർഡാണ്. പക്ഷേ ഈ വയലറ്റ് കളർ ഉണ്ടല്ലോ, അത് എവിടെ നിന്നാണ് വന്നത്? രണ്ടുപേർക്കും വയലറ്റ് കളറില്ലല്ലോ. അവിടെയാണ് ഞാൻ മുൻപ് ചെയ്ത ഡാർക്ക് ഫാക്ടറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾ ഒരിക്കൽ കൂടി കാണേണ്ടി വരിക. ഈ മെയിലിന് 2 ഡാർക്ക് ഫാക്ടർ ഉള്ള ജീനുകൾ ശരീരത്തിലുണ്ട്. അതിൻ്റെ അടയാളമാണ് ഇവൻ്റെ ശരീരത്തിൽ കാണുന്ന ഗ്രേ കളർ. 2 ഡാർക്ക് ഫാക്ടറുകൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന കളറുകളാണ് ഗ്രേ, കോബാൾട്ട്, വയലറ്റ് കളറുകൾ. അപ്പോൾ ഇവൻ്റെ ശരീരത്തിൽ നിന്ന് കുഞ്ഞിന് ഒരു ഡാർക്ക് ഫാക്ടർ കിട്ടും. അടുത്ത ഡാർക്ക് ഫാക്ടർ കിട്ടേണ്ടത് അമ്മയിൽ നിന്നാണ്. സ്കൈ ബ്ലൂ നോർമൽ ബേർഡായ ഈ അമ്മയിൽ നിന്ന് സിംഗിൾ ഡാർക്ക് ഫാക്ടർ മാത്രമേ ഉള്ളൂ. അതാണ് മകന് കിട്ടുക. അപ്പോൾ ഈ അമ്മയിൽ നിന്ന് ഒരു ഡാർക്ക് ഫാക്ടറും അച്ഛനിൽ നിന്ന് ഒരു ഡാർക്ക് ഫാക്ടറും കൂടെ കിട്ടുന്ന കുഞ്ഞുങ്ങൾ വയലറ്റ്, കോബാൾട്ട്, ഗ്രേ കളറുകളിലായിരിക്കും ഇറങ്ങുക. അങ്ങനെ ഇറങ്ങുന്ന വയലറ്റ് കുഞ്ഞിനെ പൈഡ് ജീനിന്റെ പ്രവർത്തനം കൊണ്ട് ശരീരത്തിന്റെ പല സ്ഥലങ്ങളിലും വയലറ്റ് കളർ മാഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് ഈ വയലറ്റ് പൈഡ് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ ഈ കാണുന്ന വയലറ്റ് പൈഡ് സുന്ദരനെ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ലാന്ന്. ഇതിന് 2 വഴികളാണുള്ളത്. ഒന്ന് ഒരു എളുപ്പ വഴിയാണ്. ഇതുപോലെയുള്ള ഒരു വയലറ്റ് ഡോമിനന്റ് പൈഡ് ബേർഡിനെ മറ്റൊരു ബ്ലൂ സീരീസ് ബേർഡുമായിട്ട് പെയർ ചെയ്യിപ്പിക്കുക. കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും വയലറ്റ് പൈഡ് തന്നെ ഇറങ്ങും. എൻ്റെ അടുത്ത് മാത്രമേ ഇതുള്ളൂ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇങ്ങനെ വയലറ്റിൽ പൈഡ് മാർക്സ് ഉള്ള ബേർഡ്സ് വളരെ കുറവാണ്. എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളവരല്ലാതെ ഈ ടൈപ്പ് ബേർഡ്സ് സ്വന്തമായിട്ടുള്ളവർ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, എവിടേക്ക് ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ വഴി ഒരല്പം ബുദ്ധിമുട്ടാണ്. ഇവന്റെ ഫാദറിനെ പോലെ ഗ്രേ കളർ ഡോമിനന്റ് പൈഡ് ആയിട്ടുള്ള ബേർഡിനെ കണ്ടുപിടിച്ച് ഒരു ഡാർക്ക് ഫാക്ടർ ഉള്ള ബ്ലൂ സീരീസ് ബേർഡിന്റെ കൂടെ പെയർ ചെയ്യിപ്പിക്കുക. ഈ ഫാദറിനെ പോലെ ഗ്രേ മെയിൽസും നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇത് കണ്ടോ, ഈ പേരൻസിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയ ഒരു കുഞ്ഞാണ് ഈ കാണുന്നത്. അതും വയലറ്റ് പൈഡ് തന്നെയാണ്. ഇത് കൂടാതെ വയലറ്റ് യെല്ലോ ഫേസ് പൈഡും എൻ്റെ കയ്യിലുണ്ട്. അവന്റെ പേരൻസ് ഈ കാണുന്നതാണ്. വയലറ്റ് പൈഡ് മെയിലും യെല്ലോ ഫേസ് സ്കൈ ബ്ലൂ പൈഡ് ഫീമെയിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.